അദ്ദേഹത്തിനോട് ഞങ്ങൾ ഇത് ഇവിടെ ബ്രോഡ്വേയിൽ കളക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മനുഷ്യൻ വന്നിട്ട് എന്നെയും പിടിച്ചുകൊണ്ട് ഈ സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട് വാന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് കൊണ്ടുവന്ന് ഈ അടച്ച കട തുറന്നിട്ട് ഈ മനുഷ്യൻ ഇദ്ദേഹം മാലിപ്പുറത്താണ് ഇദ്ദേഹത്തിൻ്റെ ഇത്. ഇദ്ദേഹം വല്ലാത്തൊരു അനുഭവമാണ്. ഞങ്ങളെ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്താൽ ആവുന്ന രീതിയിൽ ഉള്ള സഹായം ഞങ്ങൾ പറഞ്ഞു വൈകിട്ട് 7 മണിക്ക് വയനാട്ടിലേക്ക് ഒരു വണ്ടി പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ആ മനുഷ്യൻ പറഞ്ഞു ഞാൻ തുണികൾ ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ കൊണ്ടുവന്ന് തരികയാണ്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് മോശം തുണികളില്ല തരരുത് എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഇല്ല മോശം തുണികളൊന്നും തരില്ല, മോശം ഒരൊറ്റ ഒരു സാധനം തരില്ല. നൗഷാദേ നാണ്ടേ ഈ മനുഷ്യനെ എന്താണ് പറയേണ്ടത്? ഈ മനുഷ്യൻ ഇതെന്താ ഇത് നോക്കിയേ, ചാക്കുകൾ കുട്ടികളുടെ ഡ്രസ്സുകൾ എന്താന്ന് വെച്ചാൽ തരാം, കച്ചവടത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവച്ചിരിക്കുന്ന സാധനമാണ്. ആ മനുഷ്യൻ അയാളുടെ അധ്വാനത്തിൽ നിന്ന് ഇത് ഈ ഒരു രീതിയിൽ വല്ലാതാണ്. പിള്ളേരുടെ പാൻറ്റുകളെന്ന് പറയാൻ വാരി വലിച്ചിടുന്നത് കണ്ടോ. വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന സാധനമാണ് ഈ മനുഷ്യൻ ഇത് തരുന്നത്, വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന സാധനം ഈ മനുഷ്യൻ. നൗഷാദേ വീട് എവിടെയാ? മാലിപ്പുറത്ത്. ഇതാ നൗഷാദിന്റെ സ്വന്തമാണോ? എന്തായി ചെയ്യുന്നതെന്ന് നോക്കി മനുഷ്യൻ പാൻറ് ഇതെല്ലാം കൂടെ വലിച്ചു വാരി. എനിക്ക് വയ്യ ഇത്. അതെ ഇടുന്നവരിടട്ടെ എന്ന് പറയുന്നത് അതിൻ്റെ പ്രൈസ് ടാഗ് പോലും എടുത്ത് കളഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊക്കെ നഷ്ടമെന്നാ എന്ത് ചെയ്യും? അല്ല ഇത്രയും കാശ് കൊടുത്ത് ഏത് ലാഭമാണ്? ഈ മനുഷ്യരെ സഹായിക്കുന്നതാണോ നിങ്ങളുടെ ഏറ്റവും വലിയ ലാഭം? ആണല്ലേ? കണ്ടോ, അതായത് മനുഷ്യനെ സഹായിക്കുന്നതാണ് പുള്ളിയുടെ ലാഭം. ഇങ്ങനെ മനുഷ്യരെ സഹായിക്കുന്നതാണ് ഏറ്റവും വലിയ ലാഭം എന്ന് വിചാരിക്കുന്ന കുറേ മലയാളികൾ, കുറേ മനുഷ്യർ, കുറേ മലയാളികൾ എന്ന് പറയരുത്, കുറേ മനുഷ്യർ നമ്മുടെ ഈ ഭൂമിയിലുള്ളത് കൊണ്ടാണ്. പണ്ട് ആരോ പറഞ്ഞൊരു കവിത പോലെ കള്ളനെ ഭൂമിയെ കട്ടുകൊണ്ട് പോകാത്തത് ഉറങ്ങാതിരിക്കുന്ന കുറേ മനുഷ്യരുള്ളത് കൊണ്ടാണെന്ന് പറയുന്ന പോലെ ഇതുമാതിരി ഉള്ള മനുഷ്യർ ഇത് നോക്കി ഇതെന്തായി പറയേണ്ടത്? എനിക്ക് ഈ ലൈവ് ഇട്ട് ഇതിനകത്ത് പ്രൊമോട്ട് ചെയ്ത് ഉണ്ടാക്കുന്ന പരിപാടി എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയുള്ള, പക്ഷേ ഇതെനിക്ക് ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇത് ലൈവ് ചെയ്യുന്നത്. ഈ മനുഷ്യനെ കേരളം അറിയണത് പുള്ളി കഥയൊക്കെ തുറന്ന് അകത്തേക്ക് പോവുക.